പേര് ഓമന ജേക്കബ്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ ജീസസ് യൂത്ത് മിനിസ്ട്രിയിലും ഫാമിലി സ്ട്രീമിനെയും അവിടെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്, ഫോർമേഷനിലൊക്കെ. അപ്പോൾ ഈ സാറിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാനുണ്ട്. അപ്പോൾ ധാരാളം വീഡിയോസൊക്കെ അതിൽ കാണും, പിന്നെ അതിൽ ഡിസ്കഷനൊക്കെ വരാറുണ്ട്. എന്നിരുന്നാലും എനിക്ക് ഇത്രയും വളരെ ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലായിരുന്നില്ല ആ ക്ലാസ്സുകളിൽ. അപ്പോൾ ഇങ്ങനെ ഒരു കോൺടാക്റ്റ് ക്ലാസ് വെച്ചപ്പോഴാണ്, ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് എല്ലാത്തിനെക്കുറിച്ചും വളരെ കാര്യമായിട്ട് തന്നെ ഒരു സ്റ്റഡീഡായി ചർച്ച് ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ടും അതുപോലെ CCC വെച്ചിട്ടൊക്കെ സാർ എല്ലാത്തിനും സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്ത് പറയുമ്പോൾ അത് വളരെ ക്ലിയർ കട്ടായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു ക്ലാസ്സിൽ വരാൻ പറ്റിയത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. പിന്നെ നമ്മുടെ തിയോളജി ഓഫ് ബോഡി എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരവും അൾട്ടിമേറ്റായിട്ട് വൺ ഫ്ലഷ് യൂണിയൻ വിത്ത് ക്രൈസ്റ്റ്, ആ ഒരു ഇതിലേക്ക് നമ്മൾ നമ്മുടെ ശരീരത്തെയും കൂടി ഒരുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ പാലിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് ഇവിടെ വന്നിട്ട് അതിനെക്കുറിച്ചൊരു ഡീപ്പ് കൺവിക്ഷൻ കിട്ടി എനിക്ക് ഇവിടെ വന്നപ്പോൾ. അപ്പോൾ ഇതെനിക്കൊരു വലിയൊരു കാര്യമാണ്. ഇനിയും ധാരാളം യൂത്തിനെ ഹെൽപ്പ് ചെയ്യാനും ഫാമിലീസിനെ ഹെൽപ്പ് ചെയ്യാനും ഇത്തരം പ്രോഗ്രാംസ് ഒത്തിരി ഉപകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഇത്തരം കോൺഫറൻസുകൾ ഉണ്ടാകുമ്പോൾ വന്ന് കൂടുന്നവർക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. താങ്ക് യു.